Welcome to the seventh class of our General Aptitude series for CCR JRF NEET exam. Today lesson 2 we start. Lesson we start today, and the topic is quadratic equation. And this equation you have studied in your school classes and also in plus 2 classes, and some important questions are discussed here. Quadratic equation, lesson number 2. All of you know quadratic equation, and I am repeating the basics of the quadratic equation. Quadratic equation, an equation of the form x square plus bx plus c is equal to 0 is called a quadratic equation. In this equation, x is a variable and a, b and c are constants. The variable x has two values, and they are called roots of the equation. Roots are given by x square plus bx plus c. എന്നുള്ളതാണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. എക്സാണ് വേരിയബിൾ, എക്സിന് രണ്ട് വാല്യൂ അതിനകത്തുണ്ടാകും. ആ വാല്യൂസിനെ റൂട്ട്സ് എന്ന് പറയും. റൂട്ട്സ് ഓഫ് ദി ഇക്വേഷൻ എ ബി സി കോൺസ്റ്റൻ്റ് ആണ്. എ ബി ആൻഡ് സി കോൺസ്റ്റൻസ് ആണ്. ആ കോൺസ്റ്റൻ്റുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് റൂട്ട് പറയുന്നത്. ഇതാണ് റൂട്ട്. റൂട്ട് ഈസ് ഈക്വൽ ടു റൂട്ട്സ് ആർ ഗിവൺ ബൈ മൈനസ് ബി പ്ലസ് ഫോർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ബൈ ടു എ. റൂട്ട്സ് ആർ മൈനസ് ബി പ്ലസ് ഫോർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ബൈ ടു എ. A, B, C are the coefficients. And also you remember, if alpha and beta are the roots, there is a property. There is an important property. Sum of roots is equal to minus B by A. And product of roots equal to C by A. Sum of the two roots alpha and beta is equal to minus B by A. And product of the two roots alpha and beta, if alpha is the first root and beta is the second root, alpha beta alpha into beta equals c by a. So these are sum of the roots and product of the roots. And another important concept of quadratic equation is, whenever the roots of quadratic equation are given, the quadratic equation is given by, whenever the roots of the quadratic equation are given, the quadratic equation can be found by a square minus sum of the roots into x plus product of roots is equal to 0. അപ്പോൾ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ റൂട്ടുകൾ തന്നു കഴിഞ്ഞാൽ ആ ഇക്വേഷൻ കണ്ടെത്താൻ നമുക്ക് ഈ ഫോർമുല അപ്ലൈ ചെയ്യാം. എ സ്ക്വയർ മൈനസ് സം ഓഫ് റൂട്ട്സ് ഇൻറ്റു എക്സ് പ്ലസ് പ്രൊഡക്റ്റ് ഓഫ് റൂട്ട്സ് ഈക്വൽ ടു 0. എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് ആൽഫ പ്ലസ് ബിറ്റ ഇൻറ്റു എക്സ് പ്ലസ് ആൽഫ ബീറ്റ ഈസ് ഈക്വൽ ടു 0. എക്സാമ്പിൾ, we can see an example. If the roots are given by 3 and 5, then the quadratic equation will be x square minus sum of roots into x plus product of the roots. So we get x square minus 8x plus 15 is 0. The meaning is, for a quadratic equation x square minus 8x plus 15 is equal to 0, the roots are 3 and 5. And this is a question, this is a CSIR previous question. On solving you correct it as quadratic equation. On solving quadratic, you correct, there is a spelling change. Quadratic equation of the form a square plus x plus b is equal to 0. One student took the wrong value of a and got the roots as 6 and 2, while another student took the wrong value of b and got the roots are 6 and 1. What are the correct values of a and b respectively? ഒരാൾ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ സോൾവ് ചെയ്യാണ്. ആ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ ഫോം എക്സ് സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് ബി ഈസ് ഇക്വൽ 0 ആണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന മോഡലുമായിട്ട് ഒരു സ്ലൈറ്റ് ചേഞ്ച്. എയുടെയും ബിയുടെയും സ്ഥാനം വേറെയാണ്. നമ്മൾ പഠിക്കുന്നത് എ സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഈസ് ഇക്വൽ 0 എന്നാണ്. ഇവിടെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തരുന്നത് എ സ്ക്വയർ പ്ലസ് എക്സ് പ്ലസ് ബി ഈസ് ഇക്വൽ 0. അപ്പോൾ ഈ ഇക്വേഷനിലെ എയുടെയും ബിയുടെയും വിലയെല്ലാം നമ്മുടെ സ്റ്റാൻഡേർഡ് ഇക്വേഷനകത്ത് ഉള്ളത് എന്ന് ഓർത്ത് കൊള്ളണം. അപ്പോൾ ഒരാൾ ഈ എയുടെ വാല്യൂ റോങ് ആയിട്ട് വായിച്ചപ്പോൾ അയാൾക്ക് റൂട്ട്സ് കിട്ടുന്നത് 6 2 എന്നിങ്ങനെയാണ്.
ബീഡ വാല്യു തെറ്റായിട്ട് മറ്റൊരാൾ വായിച്ചപ്പോൾ അയാൾക്ക് കിട്ടിയ റൂട്ട് ആറ് ഒന്നാണ്. എങ്കിൽ എയുടെയും ബിയുടെയും കറക്റ്റ് വില എന്താണ്? റൂട്ട്സിൻ്റെ വില അല്ല, എയുടെയും ബിയുടെയും കറക്റ്റ് വില എന്താണ് എന്നാണ് ചോദ്യം. അപ്പം ആൻസർ ആൻസർ ഇവിടെ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ആൻസർ അതിൻ്റെ ചോയ്സ് ആ കൊടുക്കുന്നതാണ്, അതിൻ്റെ ഉത്തരം മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ചോയ്സ് തന്നിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കോളാം. ഇവിടെ സെവൻ ആൻഡ് ട്വൽവ്, ത്രീ ആൻഡ് എയ്റ്റ്, മൈനസ് സെവൻ ആൻഡ് ട്വൽവ്, എയ്റ്റ് ആൻഡ് ട്വൽവ്. അത് സെവൻ ആൻഡ് ട്വൽവ് എന്ന് വായിക്കണം. സെവൻ ആൻഡ് ട്വൽവ് ഡോളർ സൈൻ അല്ല, ആറ്റ് സൈനാണ് വേണ്ടത്. സെവൻ ആൻഡ് ട്വൽവ്, ത്രീ ആൻഡ് ഫോർ, മൈനസ് സെവൻ ആൻഡ് ട്വൽവ്, എയ്റ്റ് ആൻഡ് ട്വൽവ്. ആൻസർ സി, അതായത് മൈനസ് സെവൻ ആൻഡ് ട്വൽവ് ആണ് എയുടെയും ബിയുടെയും വാല്യു. എങ്ങനെ കണ്ടുപിടിക്കുന്നു നോക്കുക. അതായത് കുറച്ച് ടൈപ്പിംഗ് പ്രയാസമുള്ളത് കൊണ്ട് നമ്മളിവിടെ എഴുതി കൊടുത്തിരിക്കുകയാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആൽഫ റൂട്ട്സ് ആൽഫ ആൻഡ് ബീറ്റ എന്ന് വിചാരിക്കണം. ആൽഫ പ്ലസ് ബീറ്റ മൈനസ് ബി വൈ ആണല്ലോ നമ്മുടെ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ. സ്റ്റാൻഡേർഡ് ഇക്വേഷൻ എ സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി ഇസ്ഗൽ സീറോ എന്ന് എടുത്തു കഴിഞ്ഞാൽ ആൽഫ പ്ലസ് ബീറ്റ സം മൈനസ് ബി ബി ബൈ എ ആണ് പ്രൊഡക്റ്റ്. ആൽഫ ഇൻറ്റു ബീറ്റ സി ബൈ എ ആണ്, അത് നമുക്കറിയാം. കേസ് വൺ, ആൽഫ സിക്സ് ബീറ്റ ടു. അപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആ റൂട്ട്സ് സപ്പോസ് ചെയ്ത് ഇങ്ങനെയാണ് ആൽഫ സിക്സ് ബീറ്റ ടു എന്ന് എടുക്കുകയാണ്. അങ്ങനെ എടുത്തപ്പോൾ സിക്സ് പ്ലസ് ടു മൈനസ് എ ബൈ വൺ എന്ന് വരും. കാരണം ഈ ബി ബൈ എ ആണല്ലോ, ഈ ആൽഫ പ്ലസ് ബീറ്റ മൈനസ് ബി ബൈ എ ആണല്ലോ. ബിയുടെ സ്ഥാനത്ത് തന്നിരിക്കുന്ന, ഇവിടെ തന്നിരിക്കുന്ന ഇക്വേഷനകത്ത് എ ആണ് വരുന്നത്, അതുപോലെ എയുടെ സ്ഥാനത്ത് വൺ ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ പറയും സിക്സ് പ്ലസ് ടു ഈസ് മൈനസ് എ ബൈ വൺ. ദാറ്റ് ഈസ് റോങ്. അത് തെറ്റായിട്ടാണ് കാണുന്നത്. രണ്ടാമത്തെ റൂട്ട് എടുക്കുകയാണ്, പ്രോഡക്റ്റ് എടുക്കുകയാണ്. രണ്ടാമത്തെ കേസിൽ എടുക്കുകയാണ് പ്രോഡക്റ്റ്, അതേ റൂട്ടിൽ പ്രോഡക്റ്റ് എടുക്കുക. സിക്സ് ഇൻറ്റു ടു അത് ബി ബൈ വൺ ആണ്, അത് റൈറ്റാണ്. കാരണം ഈ ആൽഫ ഇൻറ്റു ബീറ്റ സി ബൈ ആണല്ലോ. സിയുടെ സ്ഥാനത്ത് ഈ ഗിബ്ബൺ ഇക്വേഷനത്തിൽ ബി ആണ് വരുന്നത്, ബി ബി വൈ ആണ്. അത് റൈറ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് റൈറ്റാണ്, പിന്നെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് സിക്സ് ഇൻറ്റു ടു ബി ആണ്, അപ്പോൾ ബി ട്വൽവ് ഉത്തരം കിട്ടി. അപ്പോൾ നമ്മുടെ ചോദ്യത്തിനകത്ത് എയുടെയും ബിയുടെയും വില എത്രയാണെന്ന ചോദ്യം. അപ്പോൾ ബി കറക്റ്റാണെന്ന് പറയുന്നുണ്ട്, ഇവിടെ സിക്സ് ഇൻറ്റു ടു കറക്റ്റാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ബി ട്വൽവ് എന്നുള്ള ഉത്തരം കിട്ടി. ഇനി ആ സെക്കൻഡ് സ്റ്റുഡൻ്റ് എടുക്കുന്ന ആ കൺസെപ്റ്റ്, അതിലെടുക്കുന്ന രീതി നോക്കാം നമുക്ക്. ആൽഫ ഈ സിക്സ് ബീറ്റ വൺ സം എടുക്കണം. ആൽഫ പ്ലസ് ബീറ്റ സിക്സ് പ്ലസ് വൺ ഈസ് മൈനസ് എ ബൈ വൺ, അത് റൈറ്റ് ആണെന്നാണ് പറയുന്നത്. സിക്സ് ഇൻറ്റു വൺ അത് ബി ബൈ ആണ്, റോങ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ എടുക്കണ്ട, അത് എടുത്താൽ മതി. സിക്സ് പ്ലസ് വൺ മൈനസ് എ, ദാറ്റ് ഈസ് സെവൻ ഈസ് മൈനസ് എ, എ ഈസ് ഇക്വൽ മൈനസ് സെവൻ. അപ്പോൾ അങ്ങനെ നമുക്ക് ആൻസർ കിട്ടും. എ ഈസ് മൈനസ് സെവൻ ആൻഡ് ബി ഈസ് പ്ലസ് ട്വൽവ്. ദാറ്റ് ഈസ് വൈ ദ ചോയ്സ് വി ഹാവ് ടേക്കൺ ആസ് സി. This question is not from exactly the quadratic equation, but there is the second power terms. Not a quadratic equation solution, but it contains terms as we see in quadratic equation. That is why this problem is given here. Consider the following equation: x square plus 4y square plus 9z square is equal to 14x plus 22y plus 42 minus മൈനസ് വൺ ഫോർട്ടി സെവൻ. വേർ എക്സ് വൈ ആർ ഇസഡ് ആർ റിയൽ നമ്പേഴ്സ്. ദെൻ ദ വാല്യൂ ഓഫ് എക്സ് പ്ലസ് ടു വൈ പ്ലസ് ത്രീ ഇസഡ് ഈസ് സെവൻ, ഫോർട്ടീൻ, ട്വൻറ്റി വൺ, നോട്ട് യുണീക്ക്. വി കെ നോട്ട് സേ വാട്ട് ഇസ് ദ വാല്യൂ. സോ ദർ ആർ ഫോർ വാല്യൂസ്, സെവൻ, ഫോർട്ടീൻ, ട്വൻറ്റി വൺ ആൻഡ് നോട്ട് യുണീക്ക്. വി കെ നോട്ട് ഡിഫൈൻ ഇറ്റ്. അപ്പോൾ അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുക. അപ്പോൾ ഇത് ഒരു എ ലിറ്റിൽ ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ. അത് നമ്മൾ ഇത്തരം ക്വസ്റ്റ്യൻ ചെയ്ത് പഠിച്ചില്ല എങ്കിൽ നമുക്ക് സി എസ് സി ആർ ഉത്തരം എഴുതാൻ, പരീക്ഷയ്ക്ക് ഉത്തരം എഴുതാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്തെങ്കിലും നോക്കുക. ആ തന്നിരിക്കുന്ന എക്സ്പ്രഷനെ നമ്മളത് മോഡിഫൈ ചെയ്യണം. തന്നിരിക്കുന്ന എക്സ്പ്രഷനെ മോഡിഫൈ ചെയ്യണം.
എന്താണ് നമുക്ക് തന്നിരിക്കുന്ന എക്സ്പ്രഷൻ? എക്സ് സ്ക്വയർ പ്ലസ് ഫോർ വൈ സ്ക്വയർ പ്ലസ് നയൻ നയൻ എക്സ് സ്ക്വയർ ഇസ് 140 14 എക്സ് പ്ലസ് 22 വൈ പ്ലസ് 42 ഇസ്ഡ് മൈനസ് 147 എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെ നമ്മളിത് മോഡിഫൈ ചെയ്യണം കേട്ടോ ഈ എക്സ്പ്രഷൻ. സോ ദി ഗിവൺ എക്സ്പ്രഷൻ റിട്ടേൺ ഹിയർ ആൻഡ് വി ഗ്രൂപ്പ് ദ So expression you look x square plus 4y square plus 9z square is equal to 14x plus 28y plus 42z minus 147. Take all the terms to the LHS and group them. We write x together, y together and then z together. So we get x square minus 14x plus 2y whole square minus 28y plus 3z square minus 42x plus 147. And what is 147? 147 is 49 plus 49 plus 49 349. When we add 349 9 together we get 147, and that 147 we split into 3 and give it to each term of x, y and z. 147 49 മൂന്ന് മടങ്ങാണ്. അങ്ങനെ 349 ഭാഗിച്ച് നമ്മൾ ഓരോ ടേമിൻ്റെയും കൂടെ കൊടുക്കണം അങ്ങനെ. അപ്പോൾ ആദ്യത്തത് നമുക്ക് എന്താണ് എക്സ് സ്ക്വയർ മൈനസ് 14x plus 49 147 ഭാഗിച്ച് ഒരു ഭാഗം ഇവിടെ കൊടുത്തു. അടുത്ത 2y² - 28y + 49 അടുത്ത 49 കൊടുത്തു പ്ലസ് 3z² - 42z + 49 അങ്ങനെ കൊടുത്തു. ഈ ബ്രാക്കറ്റ് വരുന്ന ഓരോ ടേമുകളും സ്ക്വയറാണ് കേട്ടോ, സ്ക്വയറാണ്. സോ എക്സ് മൈനസ് 7² + 2y - 7² + 3z - 7² = 0. അങ്ങനെ ഓരോ ടേമും നമുക്ക് സ്ക്വയർ, അതുകൊണ്ട് അങ്ങനെ എഴുതാം. അപ്പോൾ 147 ഭാഗിച്ച് എക്സ് വൈ ഇസഡ് ആയിട്ട് പെയർ ചെയ്യണം എന്നുള്ളത് നമുക്ക് ഒരു എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ LHSലെ എല്ലാ ടേമും സ്ക്വയറാണ്. LHSലെ എല്ലാ ടേമും നമ്മൾ എഴുതി സ്ക്വയറാണ്. അതിൻ്റെ അർത്ഥം സ്ക്വയർ ആകുമ്പോൾ എല്ലാ ടേമും പോസിറ്റീവ് ആണെന്ന് അർത്ഥം. സ്ക്വയർ ആകുമ്പോൾ സ്ക്വയർ വന്നാൽ നെഗറ്റീവ് ടേം വരുന്ന പ്രശ്നമില്ല. എല്ലാ ടേമുകളും പോസിറ്റീവ് ടേമാണ്. അപ്പോൾ 3 പോസിറ്റീവ് ടേം കൂട്ടിയാൽ 0 കിട്ടണമെങ്കിൽ ഓരോ ടേമും 0 ആയിരിക്കണം. നമ്മൾ നേരത്തെ കണ്ടതാണ് അതുപോലെ ഒരു കേസ്. അപ്പോൾ ഓരോ ടേമും 0 ആണെങ്കിൽ മാത്രമേ അതിൻ്റെ സം 0 ആകുള്ളൂ. കാരണം നെഗറ്റീവ് ടേം LHSൽ ഇല്ല, ഓൾ ടേംസ് ആർ സ്ക്വയേഴ്സ്. സോ വി ഇക്വേറ്റ് ഈച്ച് ടേം ടു 0. എക്സ് മൈനസ് 7² = 0, 2y - 7² = 0, 3x - 7² = 0. ദാറ്റ് ഈസ് ടേക്ക് റൂട്ട് എക്സ് മൈനസ് 7 is 0, 2y - 7 is 0, 3z - 7 is 0. That means x is equal to 7, y is 7 by 2, z is 7 by 3. We want to find x plus, we need to find x plus 2y plus 3z. That is 7 plus 2 into 7 by 2 plus 3 into 7 by 3. The values are put. We get 7 plus 7 plus 7 is equal to 21. 21 is the answer. 21 is the answer. Answer is written now only. 21 is the answer. So answer is C. Answer is given here. Next question. Which of the following is not a quadratic equation? താഴെ പറഞ്ഞത് ഏതാണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അല്ലാത്തത് എന്നാണ് ചോദ്യം. ദ ഫസ്റ്റ് വൺ ഇസ് എക്സ് സ്ക്വയർ പ്ലസ് 3x - 5 = 0. ദ സെക്കൻഡ് വൺ ഇസ് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് ക്യൂബ്ഡ് ആകട്ടെ, യു റിയലൈസ് ക്യൂബ്ഡ് റൈസ് ടു ത്രീ ആണ്. എക്സ് ക്യൂബ്ഡ് പ്ലസ് 2 = 0, 3 + x + x² = 0, എക്സ് സ്ക്വയർ മൈനസ് 9 = 0. അപ്പോൾ ഏതാണ് ക്വാഡ്രാറ്റിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ക്വയർ ടേബിൾ കൂടാൻ പാടില്ല, ഈ 3 വരുന്നുള്ളൂ എക്സ് ക്യൂബ്ഡ്. അങ്ങനെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വരാൻ പാടില്ല. അതുകൊണ്ട് ഉത്തരം ബി ആണ് ആൻസർ.
കാരണം ഇറ്റ് കണ്ട എക്സ്പ്ലനേഷൻ റീസൺ സിൻസ് ഇറ്റ് ഹാസ് ഡിഗ്രി 3 ഒരു ഡിഗ്രി 3 എന്നുള്ളതാണ് പ്രശ്നമായത്. അടുത്ത ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ യു സി. ഇനി ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഹാസ് ഡിഗ്രി, ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എത്ര ഡിഗ്രിയാണ് ഉള്ളത്? എത്ര ഡിഗ്രി? 0, 1, 2, 3 ഡിഗ്രി എന്ന് പറഞ്ഞാൽ എക്സിൻ്റെ പവർ ആകട്ടെ, എക്സിൻ്റെ പവർ നമ്മൾ ഡിഗ്രി എന്ന് മാക്സിമം പവർ ഡിഗ്രി എന്ന് പറയണം. അത് 2 ആണ്. എക്സ്പ്ലനേഷൻ, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഹാസ് ഡിഗ്രി 2, എക്സിൻ്റെ മാക്സിമം പവർ. എ ബൈക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഹാസ് ഡിഗ്രി. ഈ ബൈക്വാഡ്രാറ്റിക് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ക്ലാസ് ഇക്വേഷൻ ഉണ്ട്, ആ ഡിഗ്രി എത്രയാണ്? ഈ ബൈക്വാഡ്രാറ്റിക് ഡിഗ്രിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, 1, 2, 3, 4. നിങ്ങൾ ഓർക്കുക, ബൈക്വാഡ്രാറ്റിക് എന്ന് പറഞ്ഞാൽ ക്വാഡ്രാറ്റിക്കിൻ്റെ സ്ക്വയറാണ്, എക്സ് സ്ക്വയറിൻ്റെ സ്ക്വയർ ആണ്, എക്സ് എസ് ടി 4. അപ്പോൾ ഡിഗ്രി 4 വരും. ആൻസർ ഡി 4. എ ബൈക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഹാസ് ഡിഗ്രി 4. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഇക്വേഷൻ എക്സ് മൈനസ് 2 സ്ക്വയർ പ്ലസ് 1 ഈസ് 2 എക്സ് മൈനസ് 3 ഈസ് എ ലീനിയർ ഇക്വേഷൻ, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ, ക്യൂബിക് ഇക്വേഷൻ, ബൈ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ആ മുകളിൽ കാണുന്ന ഇക്വേഷൻ ഏതൊരു ഇക്വേഷനാണ്? ലീനിയർ ഇക്വേഷൻ ആണോ, ക്വാഡ്രാറ്റിക് ആണോ, ക്യൂബിക് ഇക്വേഷൻ ആണോ, ബൈ ക്വാഡ്രാറ്റിക് ആണ്? ഇപ്പോൾ ക്യൂബിക് ആണെങ്കിൽ ക്യൂബ് വരണം, ബൈ ക്വാഡ്രാറ്റിക് ആണെങ്കിൽ റൈസ്റ്റ് 4 വരണം എക്സിന്. ഇതേ ഇക്വേഷൻ ആണ്. അപ്പോൾ നമുക്ക് ഇത് ക്വാഡ്രാറ്റിക്കാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ഉത്തരം ക്വാഡ്രാറ്റിക് തന്നെയായിരിക്കും എന്ന് വേണമെങ്കിൽ ഒരു കോമൺ ഒരു നമുക്ക് ഒന്ന് സെൻസ് ചെയ്യാവുന്നതാണ് അങ്ങനെ. അപ്പോൾ ആൻസർ ആ ക്വാഡ്രാറ്റിക് എന്നാണ്. കാരണം അതിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മളത് എക്സ്പാൻഡ് ചെയ്ത് നോക്കണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഇവിടെ എക്സ് മൈനസ് 2 സ്ക്വയർ പ്ലസ് 1 ഈക്വൽ ടു 2 എക്സ് മൈനസ് 3 ആണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ദാറ്റ് ഗീവ്സ് എ സ്ക്വയർ പ്ലസ് 4 മൈനസ് 2 എക്സ് ഇൻറ്റു 2 പ്ലസ് 1 ഇസ് 2 എക്സ് മൈനസ് 3. എ സ്ക്വയർ മൈനസ് 4 എക്സ് പ്ലസ് 5 മൈനസ് 2 എക്സ് പ്ലസ് 3 ഇസ് 0. ദാറ്റ് ഇസ് സ്ക്വയർ മൈനസ് 6 8 പ്ലസ് 8 ഇസ് 0, വിച്ച് ഇസ് എ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ദ റൂട്ട്സ് ഓഫ് ദി ഇക്വേഷൻ 6 എക്സ് സ്ക്വയർ മൈനസ് എക്സ് മൈനസ് 2 ഇസ് 0 ആർ. ഈ ഇക്വൽ റൂട്ട് എത്രയാണ്? ഇവിടെ 4 കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. 2/3 1/2, -2/3 1/2, 2/3 1/2, -2/3, -1/2. ഇറ്റ്സ് എ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. വി നീഡ് ഓൺലി ഫൈൻഡ് റൂട്ട്. ആൻഡ് ബെറ്റർ വേ യു ക്യാൻ യൂസ് വി ക്യാൻ ഫാക്ടറൈസ് ഇറ്റ്. ഫാക്ടറൈസ് ചെയ്ത് കാണുന്നതാണ് അത് പറ്റുമെങ്കിൽ. ഈ മൈനസ് ബി പ്ലസ് 4 മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് 4ac ബൈ 2 എടുക്കുന്നതിനേക്കാൾ എളുപ്പം. ഇഫ് ഇറ്റ് ഈസ് ഇഫ് യു ക്യാൻ ഫാക്ടറൈസ് ദാറ്റ് ഇക്വേഷൻ, ഇറ്റ്സ് എ ക്വിക്ക് മെത്തേഡ്. സോ ഗിവൺ വി ഹാവ് 6x² മൈനസ് എക്സ് മൈനസ് 2 ഇസ് 0 ആൻഡ് ദാറ്റ് വി റൈറ്റ് ആസ് 6x² പ്ലസ് 3x മൈനസ് 4x മൈനസ് 2 ഇസ് 0 ബിക്കോസ് 3x മൈനസ് 4x ഇസ് മൈനസ് എക്സ്. ദാറ്റ് ഇസ് 3x ഇൻറ്റു ബി ടേക്ക് 3x എസ് കോൺ ഫാക്ടർ, 2x പ്ലസ് 1 മൈനസ് 2 ഇൻറ്റു 2x പ്ലസ് 1 is 0. That is 2x plus 1 into 3x minus 2 is 0. That is 2x plus 1 is 0 and 3x minus 2 is 0. That is x equal to minus 1 by 2 and 2 by 3. That is the answer. മൈനസ് 1/2 ആൻഡ് 2/3. മൈനസ് 1/2 ആൻഡ് 2/3 ഈസ് ആൻസർ സി. ആൻസർ ഈസ് സി. ഇറ്റ് ഇസ് റിട്ടൺ ഹിയർ ആൻസർ സി. ഇൻ ദ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഹൂസ് 1 റാഷണൽ റൂട്ട് ഈസ് the quadratic equation whose one rational root is
ക്വാഡ്രാറ്റിക് ഇക്വേഷൻ റാഷണൽ റൂട്ട് ഇമാജിനറി ആയിട്ട് മാത്രം എടുക്കുന്നില്ല, റാഷണൽ റൂട്ട് 3+√2 ആണ്. എങ്കിൽ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഏതാണെന്നാണ് ചോദ്യം. ഇവിടെ നാല് ചോയ്സ് ഉണ്ട്, x²-7x+5=0, x²+7x+6=0, x²-7x+6=0. ഫോർത്ത് വൺ x²-6x+7=0. അപ്പോൾ ഒരു റാഷണൽ റൂട്ട് മുകളിൽ കാണുന്നതാണെങ്കിൽ എന്താണ് ഇക്വേഷൻ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ആൻസർ ഡി ആണ്. അതിൻ്റെ കാരണം നോക്കൂ, എക്സ്പ്ലനേഷൻ. വൺ റാഷണൽ റൂട്ട്, വൺ റൂട്ട് ഈസ് 3+√2, സോ ദി അതർ റൂട്ട് ഈസ് 3-√2. അങ്ങനെയാണ്, ഒരു റൂട്ട് 3+√2 ആണെങ്കിൽ പ്ലസ് ഓർ മൈനസ് എന്നല്ല പഠിക്കാം നമ്മൾ. പ്ലസ് ഓർ മൈനസ് റൂട്ട് ഈസ് ഇക്വൽ മൈനസ് ബി, പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓ ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ആണ്. അപ്പോൾ ഈ വൺ റൂട്ട് ഈസ് 3+√2, അതർ റൂട്ട് ഈസ് 3-√2. സോ സം ഓഫ് ദി റൂട്ട്സ് 3+√2 + 3-√2. പ്രൊഡക്റ്റ് ഓഫ് റൂട്ട്സ് 3+√2 × 3-√2, ദാറ്റ് ഈസ് ഈക്വൽ ടു 3² - √2², ദാറ്റ് ഈസ് ഈക്വൽ ടു 9 - 2 ഈക്വൽ ടു 7. സോ സം ഓഫ് ദി റൂട്ട് ഈസ് 6, പ്രോഡക്റ്റ് ഓഫ് ദി റൂട്ട് ഈസ് 7, ആൻഡ് യു നോ ദ റിക്കോർഡ് ഇക്വേഷൻ. റിക്കോർഡ് ഇക്വേഷൻ ഈസ് x²-സം ഓഫ് ദി റൂട്ട്സ് ഇൻ ടു എക്സ് പ്ലസ് പ്രൊഡക്റ്റ് ദ റൂട്ട്സ്. ദ ഫോർമുല വി അപ്ലൈ, x²-6+7=0. ദാറ്റ് ഈസ് ദി ആൻസർ. ആൻസർ ഈസ് ഡി. ഡി ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഇക്വേഷൻ x² ഇത് ഇക്വേഷൻ (2²+kx+3=0) has 2 equal roots. ദെൻ ദ വാല്യൂ ഓഫ് കെ ഈസ്, അപ്പോൾ അതിനകത്ത് ഈക്വൽ റൂട്ട് ആണ്. അപ്പോൾ കെ എന്താണ്? കെ (+ or -√6), (+ or -4c), (+ or -3√2d), (+ or -2√6). എന്താണ് കെ എന്നുള്ളതാണ്. ആൻസർ ഡി ആണ്. ഡി ദാറ്റ് ഈസ് (+ or -2√6). യു സീ ദ റീസൺ. A is equal to 2, B is equal to K, C. K, comma, C is equal to 3. Since the equation has 2 equal roots. Root 2 and equal are equal condition. (b²-4ac=0). That is (k²-4×2×3=0. (k²=24). K is (+ or -√24). Therefore, K is equal to we can write as 24 is only 1+ or -, needed 24 can be written as 4√6, that is 2√6. K is 2√6. (+ or -) answer D. Next question, the roots of the quadratic equation (x+1/x) is equal to 3, x is not equal to 0 r. അപ്പോൾ x 0 ഒഴിവാക്കിയാൽ ഇതൊരു quadratic equation ആണല്ലോ. (x+1/x) is 3 quadratic equation ആണ്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് x കൊണ്ട് ഗുണിച്ചാൽ x² കിട്ടും. ഇതിൻ്റെ റൂട്ട് ഏതൊക്കെയാണ്? ഹിയർ സം റൂട്ട്സ് ആർ ഗിവൺ. വാട്ട് ഈസ് ദി കറക്റ്റ് റൂട്ട്? ദി ഫസ്റ്റ് റൂട്ട് ഈസ് 3+5 -3-5. ദ സെക്കൻഡ് ചോയ്സ് ഈസ് 2+5 -
2 minus 5, the third choice 3 plus 5 root 5 by 2 comma 3 minus root 5 by 2. The fourth choice D plus 3 root 3 by 2 comma 3 minus root 3 by 2. Answer is C. The reason, we can see the reason. We have x plus 1 by x is equal to 3. That is, we add a square plus 1 by x equal to 3. A square plus 1 is 3x. 3x, that is a square minus 3x plus 1 is 0. Comparing with the standard equation, a square plus bx plus c is equal to 0, we get a is equal to 1, b is equal to minus 3, and c is equal to 1. And D, that is B square minus 4AC is equal to minus 3 square. Minus 4 into 1 into 1 is equal to 9 minus 4, 5. The question is, the roots of the equation is x plus 1 by x is 3, x is 0. Our roots is equal to 2. So we get a v square minus 4ac is equal to 5. So we can write the roots, that is minus b, that is minus 3 plus or minus v square minus 4ac, that is 5, all by 2. So we get three. Plus root 5 by 2, 3 minus root 5 by 2, answer C. Here we have written only root b square minus 4 is a, it is root we find. Root of b square minus 4 is 5, and b is equal to minus 3. We can write root using the formula. If one root of the equation a square plus bx plus 12b is equal to 0 is 4, write the equation a square plus bx plus 2 is equal to 0. While the equation a square plus bx plus q is equal to 0 has equal roots, the value of q is, write a square plus bx plus 12b is equal to 0. Adinte oru root 4 aanu. While the equation a square plus bx plus q has equal root, the value of q is equal to q in the value of the value. 49 by 4, 4 by 49, 4, 49. Answer is A. That is 49 by 4. You look here. You can answer it to know that. Since 4 is the root of a square plus bx plus 12b is equal to 0, we can put that root in the place of x. 4 square plus p4, p into 4 plus 12b is 0, that is p is equal to minus 7. P is equal to minus 7, we get simplify. Isn't it? 4p is equal to 4p is equal to minus 16 plus minus 12, that is 28. So p is equal to 28 by 4 minus 28 by 4 minus 7. Also, the roots of the x square plus p plus q is equal to 0 are equal. We have p square. P square minus 4 into 1, 4ac. 4ac, B square minus 4ac is equal to 0. Equal root angle, B square minus 4ac is 0. So, B is equal to P, P square minus 4, A. That is 1. It is Q is equal to 0. Put the value of P we calculated. That
That is minus 7 square minus 4 q is 0. Minus 7 minus 4 q is 0. That is q is equal to minus 7 square minus 4 q is 0. That is q is equal to 49 by 4. 4 q we take to right side. Minus 7 square is 49. Q is 49 by 4. Answer A is 49 by 4. So the simplification step, last step is not written here. It is evident. Minus 7 square minus 4 q 0. That is 4 q is equal to 49. Q is 49 by 4. That is the answer. That is all with our seventh lecture on general aptitude. We continue. Thank you very much.